ചെന്നല് വിളയണ പാടത്ത് ചക്രം ചവിട്ടണ പെണ്ണാണേ. ചന്ദന ചോപ്പുള്ള സൂര്യന്റെ ചൂടുള്ള വരതാരിൽ തീയുള്ള പെണ്ണാണേ. അടിയാളരെ കൊന്നാൽ ആരും അനങ്ങാത്ത നാട്ടിൽ അച്ഛനും അമ്മയും നഷ്ടമായി പെണ്ണിന് മേലാളരോട് ദേഷ്യമായി മാറി പറയാനേ മടിയാത്തി. കൊയ്ത്തുപാടത്ത് കാലത്ത് നേരത്തെ കൊയ്ത്തുപാട്ടിന്റെ ഈണത്തിൽ അവൾ വന്ന് ഗന്ധർവനെ പോലെ തമ്പ്രാന്റെ കഥ കേട്ട് മുഖം തിരിച്ചു നിന്നു പെണ്ണ്. അടിയാത്തി പെണ്ണിന്റെ അഹങ്കാരം കേട്ടറിഞ്ഞ തമ്പ്രാൻ ആരും തിരിച്ചറിയാനാകാത്ത പോലെ അടിയാളനായി വേഷം കെട്ടി. പൂനില പോലുള്ള തമ്പ്രാനെന്ന് പൂണൂലങ്ങ് അഴിച്ചു മാറ്റി ചേറിൻ മണമുള്ള ചെറുമനായി അടിയാത്തി പെണ്ണിന്റെ മുന്നിലെത്തി. കരുത്തുള്ള ചെറുമനെ കണ്ടു ഞാൻ എന്റെ മാറനായി നോക്കി നിന്നു. സിമന്തരേഖയിൽ കുങ്കുമം ചാർത്തി കരം പിടിച്ചു അവളെ സ്വന്തമാക്കി വേറൊരു നാട്ടിൽ കൊണ്ടുപോയി. പുഞ്ചിരി തൂകും തമ്പ്രാനുമായി നാളുകളും ഒന്നായി കൊഴിഞ്ഞു പോകെ ഉദരത്തിൽ ജീവന്റെ പടപെടപ്പ്. തമ്പ്രാന്റെ മനസ്സിലോ പരിഹാസം. നിറവയറായി കാത്തിരുന്നു അവൾ നിറയെ സമ്മാനമായി വരും എൻ കുഞ്ഞിന്റെ അച്ഛനെ കാത്തിരുന്നു. വാക്കു പറഞ്ഞും കളിയാക്കും കൂട്ടരെ കണ്ടുപിടിക്കും ഞാൻ എൻ കുഞ്ഞിന്റെ അച്ഛനെ. അനാഥയാക്കില്ല എൻ കുഞ്ഞിനെ. ചേറിന്റെ മണമുള്ള ചെറുമനെ തേടി മനക്കലെ വാതിൽക്കൽ എത്തി പെണ്ണ്. തമ്പ്രാന്റെ മുഖം കണ്ടവൾ കഴിച്ചുപോയി. ഊരെല്ലാം നോക്കി നിൽക്കെ ചോദിച്ചു അവൾ. അടിയാളനായി വന്ന് ഒരു കുഞ്ഞിനെ നൽകി. ചതിച്ചുവല്ലേ നിങ്ങൾ, ചതിച്ചുവല്ലേ. പാൽപുഞ്ചിരി അപ്പോൾ പരിഹാസമായി ആർക്കു ചിരിച്ചു തമ്പ്രാൻ. അപമാനിച്ചവളെ കുറ്റക്കാരിയാക്കി വനയിലെ വല്യമ്പ്ര കൽപ്പിച്ചു വന്നേരം നാടിൻ അധിപനെ അപമാനിച്ചടിയാത്തിയേ ഭൂമിക്കയിലെറിയിച്ചു കൊന്നിടേണം. കിന്നാരം പറഞ്ഞ എൻ കാതിൽ തമ്പ്രാൻ അവസാനമായി പറഞ്ഞു. നിൻവിധി ദുർവിധിയാക്കിയ നേരാളരോടുള്ള നിൻകോപം മാറിയോ പെണ്ണെ. കത്തിച്ചൊലിക്കും മുഖത്തി നോക്കി കരയാതെ പെണ്ണവൾ നോക്കി നിന്നു. ആരോ ആണി പടർത്തിയ തീ പോൽ നിറവയറായവൾ കത്തിജ്വലിച്ചു. തീയിൽ ഉരുത്തവൾ തീയിൽ എരിഞ്ഞവൾ തീകോളമായവൾ ഉയർന്നു വന്നു. ഉച്ചത്തിലലറി കെട്ടിപ്പുണർന്നവൾ കുഞ്ഞിന്റെ അച്ഛനിൽ തീക്കാറ്റായി പടർന്നു. വലിച്ചിഴച്ചു ഉരുത്തിയിലേക്കവൾ കൊണ്ടുപോയി. കരിവാരിത്തേക്കാൻ കച്ച കെട്ടിയ തമ്പ്രാനെ ഒരു കരിക്കോലമാക്കി ചലനമറ്റു അവൾ. ഉശിരുള്ള അടിയാത്തി പെണ്ണ് ഉമിക്കരി പോലെ കരിഞ്ഞു പോയോ അവൾ. ഉമിക്കരി പോലെ കരിഞ്ഞു പോയോ.
കഴിഞ്ഞു പോയോ